പച്ചക്കറി ആയിക്കോട്ടെ, പഴവർഗ്ഗങ്ങളായിക്കോട്ടെ, പാലായിക്കോട്ടെ, മീനായിക്കോട്ടെ, എല്ലാം നമ്മൾ തന്നെ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളൊരു കൺസെപ്റ്റും കൂടെ ഉണ്ട്. ജനുവരി ഫെബ്രുവരി ആകുമ്പോൾ ഇത് വറ്റിക്കുമ്പോഴത്തേക്ക് ധാരാളം മത്സ്യങ്ങൾ നമുക്ക് കൊടുക്കാൻ മാത്രമുള്ള മത്സ്യങ്ങൾ നമുക്ക് അതും വലിയ വലിയ സൈസ് ഇതിൽ നിന്ന് തന്നെ കിട്ടും. ഈ ഫ്രൂട്ട്സും കൂടെ വരുമ്പോഴത്തേക്ക് ഒരു ഫാമിലിക്ക് വന്ന് ഒരു സൺഡേ വന്നിട്ട് ഒരു മക്കളും അവരൊക്കെ ആയിട്ട് വന്ന് ഫിഷിങ് ചെയ്യുക, ഫ്രൂട്ട്സ് അവർക്ക് ഹാൻഡ് പിക്ക് ചെയ്യുക, വെജിറ്റബിൾസ് ഹാൻഡ് പിക്ക് ചെയ്യുക, ഒരു ടൂറ് പോലെ. കൊല്ലം ജില്ലയിൽ കുറ്റിച്ചിറ എന്ന് പറയുന്ന സ്ഥലത്തുള്ള നമ്മുടെ ഉണ്ണികൃഷ്ണൻ ഡോക്ടറുടെ നന്ദനം ഫാമിൻ്റെ ഫാമിംഗ് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടെ ഒരു മിക്സഡ് ഫാമിംഗ് സെറ്റപ്പാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് ഡയറി ഫാമിംഗ് ചെയ്യുന്നുണ്ട്, ആട് വളർത്തുന്നുണ്ട്, കോഴി, താറാവ്, മത്സ്യകൃഷി, വെജിറ്റബിൾസ്, അതുപോലെ തന്നെ ഫ്രൂട്ട്സ്, ഇങ്ങനെ ഒരു മിക്സഡ് ഫാമിംഗ് സംവിധാനമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഏതാണ്ട് ഒരു 4 ഏക്കർ സ്ഥലത്താണ് നമ്മുടെ ഈ ഒരു ഫാമും ഒരു നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു 4 കെട്ട് വീടും ഒക്കെ സ്ഥിതി ചെയ്യുന്നത്. എന്തായാലും ഇവിടുത്തെ ഫാമിംഗ് വിശേഷങ്ങൾ കൂടുതലായിട്ട് നമുക്ക് കണ്ടും കേട്ടും തന്നെ ആസ്വദിക്കാൻ നമുക്ക് നേരെ പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ ഈ കാണുന്നത് ഇവിടുത്തെ ഒരു ഡയറി ഫാമിങ്ങിൻ്റെ ഒരു സെക്ഷനാണ്. ശരിക്കും ഇവിടെ പ്രധാന ഒരു ആകർഷണം തന്നെ നമ്മുടെ ഡയറി ഫാമാണ്. ഇവിടെ നമ്മുടെ ഡോക്ടർ ശരിക്കും ബ്രീഡിങ് കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. അതായത് നല്ല ക്വാളിറ്റിയിലുള്ള ഗീർ പശുക്കളെ നമ്മുടെ നാട്ടിൽ ഉൽപ്പാദിപ്പിക്കുക എന്ന ലക്ഷ്യത്തിലാണ് നമ്മുടെ ഡോക്ടർ. അതിനായിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 6-7 വർഷത്തിന് മുകളിലായിട്ട് ഇതിൻ്റെ പുറകിൽ തന്നെയാണ് നമ്മുടെ ഡോക്ടർ. അപ്പോൾ നിലവിലിപ്പോൾ ഈ ഒരു സംഭവം നമ്മളെ ഈ ഒരു സെറ്റപ്പിലേക്ക് ഇവിടെ എത്തിയിട്ട് ഇപ്പോൾ എത്ര വർഷമായി? ഇതിപ്പോൾ ഈ ഒരു ഫാം കണക്ക് ഇത് കണക്കൊരു ബിൽഡിംഗ് സംഭവമൊക്കെ വന്നിട്ട് ഇപ്പോൾ 6 വർഷമായി. 2016 വന്നത്. അപ്പം കുട്ടിക്കാലം തൊട്ടേ ഉണ്ടായിരുന്നു സംഭവം? അതെ, കുട്ടിക്കാലം തൊട്ടേ കൃഷി ഉണ്ടായിരുന്നു. കൃഷി വളരെ ഇഷ്ടമായിരുന്നു. എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ പ്രായത്തിൽ തൊട്ട് തന്നെ വീട്ടിൽ പച്ചക്കറിയും കാര്യങ്ങളും എല്ലാം തന്നെ ഉണ്ടായിരുന്നു. അതിന് ഒരു പശുവൊക്കെ ആയത് MBBS കഴിഞ്ഞ ശേഷമാണ്. പശുവൊക്കെ ആയി കഴിഞ്ഞാൽ ചെറിയ പശുക്കളിൽ തുടങ്ങി, നാടൻ പശുക്കൾ തുടങ്ങി. അങ്ങനെ ഒരു ഗിർ എന്ന് പറഞ്ഞൊരു ബ്രീഡിനെ സെലക്ട് ചെയ്തു. അങ്ങനെ ഗിറിൻ്റെ ബ്രീഡിങ് തുടങ്ങിയിട്ട് ഇപ്പം 5-6 വർഷമായി. നമ്മൾ പുറത്തുനിന്ന് എടുത്ത സാധനങ്ങളാണോ ഇവിടെ ഉള്ളത്? അല്ല, ഇവിടെ ഉള്ളതിൽ മെജോറിറ്റി 90% ഇവിടെ ഉണ്ടായ കുട്ടികൾ തന്നെയാണ്. കൊണ്ടുവന്നിട്ട് അതിൻ്റെ അടുത്ത തലമുറ അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത തലമുറ. ഇതൊരു കിടാവ് തന്നെയാണ്. ഇതിപ്പോൾ ഒരു 6-7 മാസം പ്രഗ്നൻ്റ് ആണ്. ഇതിൻ്റെ അമ്മയ്ക്ക് ഓൾമോസ്റ്റ് 20 ലിറ്റേഴ്സ് കിട്ടുന്ന ഒരു അമ്മയെ ഞാൻ മേടിച്ചതാണ്. അതിൻ്റെ കിടാവാണ്, ഇവിടെ തന്നെ ഉണ്ടായതാണ്, 20 വരെ കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ എനിക്കറിയില്ല ഇപ്പോൾ എത്ര കിട്ടുമെന്ന് അറിയില്ല. എന്തായാലും ഇപ്പോൾ ഒരു 6-7 മാസം ഗർഭിണിയാണ്. പക്ഷേ ആ ക്യാരക്ടേഴ്സ് നോക്കുമ്പം എനിക്ക് തോന്നുന്നു വളരെ ഈ ഭുവനേശ്വരി പീഠം എന്നൊക്കെ പറഞ്ഞാൽ അവിടെ ഒരു അമ്പലമുണ്ട്. ആ അമ്പലത്തിൽ കാണുന്ന പശുക്കളുടെ അതേ ക്വാളിറ്റിയുള്ള പശുവാണ്. അതിൻ്റെ കൊമ്പ് തന്നെ കണ്ടില്ലേ, താഴോട്ട് അതിൻ്റെ കണ്ണ് എല്ലാം പെർഫെക്റ്റ് ആണ്. അതിൻ്റെ കളർ ബാക്കിയുള്ളവരെ കളറിൽ നിന്ന് ഈ ഒരു ഡാർക്ക് ബ്രൗൺ ആ അമ്പലത്തിലാണ് കൂടുതൽ കാണുന്നത്. അതെ. ഇതൊരു ലിൽഡി വൈറ്റ് ഇനത്തിലുള്ള ഒരു ഗിറാണ്. ഇത് ബേസിക്കലി പ്യോർ ലിൽഡി എന്ന് പറയാൻ പറ്റത്തില്ല. പ്യോർ ലിൽഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ശരീരം കുറച്ചും കൂടെ പ്യോർ വൈറ്റ് ആയിരിക്കും. എൻ്റെ 4 കാലും ബ്ലാക്ക് ആയിരിക്കും, അതിൻ്റെ മുട്ടിന് താഴെ ബ്ലാക്ക് ആയിരിക്കും, അതിൻ്റെ തലയും ബ്ലാക്ക് ആയിരിക്കും. ഇതും അവിടെ ഒരു ക്രോസ് ചെയ്ത് അവിടെ ഉണ്ടായ ഒരു വകഭേദമാണ്. ഗിറിൻ്റെ തന്നെ ഒരു വകഭേദമാണ്. ഇനി വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, ഈ കളർ പാറ്റേൺ മാത്രമേ ഉള്ളൂ. അല്ലാതെ വേറെ പാലൊക്കെ എനിക്കൊന്നും ഈ ഭുവനേശ്വരി പിത്തിനെക്കാട്ടിയും ബാക്കിയുള്ളതിനെക്കാട്ടിയൊക്കെ കുറച്ചും കൂടെ കുറവാണ് പാല്. ബട്ട് സ്റ്റിൽ അതിൻ്റെ കാണാനുള്ള ഭംഗിക്കാണ്. അപ്പോൾ നമ്മൾ ഈ കാണുന്നത് നമ്മുടെ ഇവിടുത്തെ ഒരു പുല്ല് കൃഷിയാണ്. ഏത് പുല്ലാണ് ഡോക്ടറെ ഇവിടെ ചോദിച്ചിരിക്കുന്നത്? നമ്മളിവിടെ സൂപ്പർ നേപ്പിയറാണ് വെച്ചിരിക്കുന്നത്. സൂപ്പർ നേപ്പിയറിൽ നമ്മൾ ചെയ്യുന്നത്, നമ്മളിപ്പോൾ ഇങ്ങനെ വെട്ടുന്നുണ്ടല്ലോ, ഇങ്ങനെ വെട്ടുന്ന സമയത്ത് നമ്മൾ അതിൽ കുറച്ച് പയറിൻ്റെ വിത്തും കൂടെ ഇടും. അപ്പോൾ ഈ സൂപ്പർ നേപ്പിയറിൽ ഈ പയർ കയറി പടർന്നോളും. അപ്പോൾ ഈ പയറിന് നല്ല പ്രോട്ടീൻ കണ്ടന്റാണ് ഉള്ളത്. അപ്പം പാലിന് കുറച്ചും കൂടെ ക്വാളിറ്റി നമുക്ക് കിട്ടും. അപ്പം പയറും സൂപ്പർ നേപ്പിയറും കൂടെയാണ് എപ്പോഴും ഞാൻ ഇടുന്നത്. ഇപ്പോൾ ഈ പുല്ല് വെച്ച് പിടിപ്പിച്ചിരിക്കുന്ന എത്ര സെന്റ് സ്ഥലത്ത്? 50 സെന്റ് സ്ഥലത്ത് നമ്മൾ പുൽകൃഷി ചെയ്യുന്നുണ്ട്. അതെ, പുല്ലില്ലെങ്കിൽ നമുക്കിതൊന്നും റൺ ചെയ്യാൻ പറ്റത്തില്ല. പുല്ലാണ് ഇതിൻ്റെ ജീവവായു എന്നൊക്കെ പറയുന്നത്. ഫാമിൻ്റെ ജീവവായു ഈ പുൽകൃഷിയിലാണ്. ശരിക്കും ഇതിൻ്റെ പുല്ലല്ലാതെ മറ്റെന്തെങ്കിലും ഫുഡ്? ധാന്യപ്പൊടി എന്ന് പറഞ്ഞൊരു സംഭവം കിട്ടുന്നുണ്ട്, ഒരു മിക്സൃതം എല്ലാം കൂടെ. പിന്നെ പരുത്തിയും ധാന്യപ്പൊടിയും ഈ പുല്ലും ഇത്രയേ ഉള്ളൂ. വേറൊന്നും കൊടുക്കാറില്ല. പെല്ലറ്റും അങ്ങനെയുള്ള സംഭവങ്ങൾ കൊടുക്കാറില്ല. അപ്പോൾ ഇവിടുത്തെ കുറച്ച് താറാവിന്റെ കളക്ഷൻസ് ആണ്. ഇത് നമ്മുടെ കുട്ടനാടൻ താറാവല്ലേ? കുട്ടനാടൻ താറാവ്, നമ്മുടെ ചാര ചെമ്പല്ലി എന്നൊക്കെ പറയുന്നത്. എത്രത്തോളം ഉണ്ട്? ഇത് അവിടെ നിന്ന് തന്നെ മേടിച്ചത്, ആലപ്പുഴയിൽ നിന്ന് തന്നെ മേടിച്ചതാ. എനിക്ക് 50 എണ്ണം ഉണ്ട്. 50ഓളം. നമുക്ക് ഇതിനായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നതാണോ ഈ ഒരു? അങ്ങനെയല്ല, ഇത് ഞാൻ ഈ പണ കോരിയിട്ട് ഇവിടെ കൃഷി ചെയ്യാൻ വേണ്ടി ചെയ്തതാ. പക്ഷെ ഇവർക്കും കൂടെ ഉപകാരപ്പെട്ടു. അതിനെക്കാട്ടി പുറത്ത് ഈ വെള്ളത്തിലാണ് ഈ നാടൻ മത്സ്യങ്ങളെല്ലാം ഇതെല്ലാം ഒലിച്ചു വരുന്നുണ്ട്. നമുക്ക് ഒലിച്ചു വരുന്ന ഈ കൈതക്കോര കണക്റ്റഡ് ആണ്. അപ്പൊ ഈ കൈതക്കോര, കാരി, വരാല് എല്ലാം ഇഷ്ടം പോലെ നമുക്കൊരു ജനുവരി ഫെബ്രുവരി ആകുമ്പോൾ ഇത് വറ്റിക്കുമ്പോഴത്തേക്ക്
ധാരാളം മത്സ്യങ്ങൾ നമുക്ക് കൊടുക്കാൻ മാത്രമുള്ള മത്സ്യങ്ങൾ നമുക്ക് അതും വലിയ വലിയ സൈസ് ഇതിൽ നിന്ന് തന്നെ കിട്ടും. ഇതെല്ലാം ഈ ഉണങ്ങി വറ്റി ഒരു സൈഡ് മാത്രമാവും. അപ്പോൾ അവിടെ മാത്രം വറ്റിച്ച് അവിടെ നിന്ന് പിടിക്കുക ചെയ്യുന്നത്. ഡോക്ടർ, നമുക്കിപ്പോൾ ഇത്രയും ഐറ്റംസിനെ ഇവിടെ എങ്ങനെയാണ് ഡോക്ടർ ഒറ്റയ്ക്ക് മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്നത്? അതിൻ്റെ ഒരു രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമുക്ക് ഒരു ജീവിതമേ ഉള്ളൂ. നമ്മൾ ആ റോഡിലോട്ട് ഇറങ്ങിയാൽ എപ്പം വേണമെങ്കിലും നമുക്ക് മരണപ്പെടാം. തീർച്ചയായിട്ടും. അപ്പം ആ ഓരോ നിമിഷവും നമ്മുടെ മാക്സിമം ജീവിക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നാളത്തേക്ക് വെക്കാതെ ഇന്ന് തന്നെ ചെയ്തു തീർക്കുക. 24 മണിക്കൂറുണ്ടെങ്കിൽ ഒരു 5 മണിക്കൂറിൽ കൂടുതൽ ഉറങ്ങാതിരിക്കുക. ബാക്കി 19 മണിക്കൂറും ജോലി ചെയ്യുക. ആ ജോലി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക. അത് ജോലിയായിട്ട് എടുക്കാതിരിക്കുക, ജീവിക്കുക ബാക്കി 19 മണിക്കൂർ. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഏതൊരാൾക്കും നിസ്സാരമായിട്ട് ഇതൊക്കെ ചെയ്യാൻ പറ്റും. നിങ്ങൾ വിചാരിക്കരുത് ഇതെല്ലാം ഞാൻ ജോലിക്കാരെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. എനിക്ക് ഒരേ ഒരു ചേട്ടൻ മാത്രമേ ഉള്ളൂ. ആ ചേട്ടന് ഞാനും കൂടെയാണ് ഇത്രയും കാര്യം. പിന്നെ മാമൻ്റെ സഹായമുണ്ട്. ബാക്കി മാമൻ്റെ ഈ കോഴിയൊക്കെ മാമൻ നോക്കാറുണ്ട്. അപ്പോൾ ഇതല്ലാതെ ബാക്കിയെല്ലാം നമ്മൾ ഒരാളെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക. ഇങ്ങനെ ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം വേണ്ടത് ഫാമിലിയുടെ സപ്പോർട്ടായിക്കോട്ടെ. അതപ്പോൾ അമ്മയായിക്കോട്ടെ, അച്ഛനായിക്കോട്ടെ, ഭാര്യ ആയിക്കോട്ടെ, ഭാര്യയുടെ അമ്മ അച്ഛനായിക്കോട്ടെ. അപ്പം അവരുടെ സപ്പോർട്ട് എനിക്ക് അത് ദൈവം സഹായിച്ചേ കിട്ടത്തുള്ളൂ. അപ്പോൾ ദൈവം സഹായിച്ച് അവരുടെ സപ്പോർട്ട് പൂർണ്ണമായിട്ടും എനിക്കുണ്ട്. അപ്പോൾ എനിക്ക് എൻ്റേതായ ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള പൂർണ്ണ അനുവാദം അവർ തന്നിട്ടുണ്ട്. അവരെല്ലാ രീതിയിലും എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം അവർക്ക് എല്ലാവർക്കും ഞാൻ ഈ വീഡിയോയിലൂടെ ഒരു നന്ദിയും കൂടെ ഞാൻ പറയാം. കുട്ടികൾ 2 പേരാണുള്ളത്. ഇരട്ട കുട്ടികളാണ്. ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടി. 2 പേർക്ക് 7 വയസ്സ്. അപ്പം ലൈഫ് ഇപ്പോൾ ഈ ഫാമിംഗ് ഒക്കെ ചെയ്ത് എൻജോയ് ചെയ്ത് ഫാമിംഗ് മാത്രമല്ല, ഗൈനക്കോളജിയാണ് ഫസ്റ്റ്. ഇതൊക്കെ പറയുകയാണെങ്കിൽ എൻ്റെ ഫസ്റ്റ് ഗൈനക്കോളജി പ്രൊഫഷൻ തന്നെയാണ്. അതിൽ കുറേ എൻ്റെ പേഷ്യൻസിനൊക്കെ അറിയാം. എൻ്റെ ദിവസത്തിലെ ഏറ്റവും മേജർ സമയം എല്ലാം ഞാൻ എൻ്റെ പ്രൊഫഷന് വേണ്ടിയിട്ടാണ് കളയുന്നത്. ദിവസം 2 മണിക്കൂറേ ഞാൻ ഫാമിങ്ങിന് കളയുന്നുള്ളൂ. അപ്പോൾ ഫാമിംഗ് അല്ല, ഗൈനക്കോളജിയും അതിൻ്റെ കൂടെ ഫാമിങ്ങും ചെയ്ത് മുന്നോട്ട് സന്തോഷത്തോടെ പോകുന്നു. അപ്പോൾ നമ്മൾ ഈ കാണുന്നത് നമ്മുടെ ഡോക്ടറിൻ്റെ വീടാണ്. ഇതിപ്പോൾ ഒരു 4 കെട്ട് വീടാണ്. നല്ല പഴക്കമുള്ളൊരു വീടാണ്. ഇപ്പോൾ എത്ര വർഷം പഴക്കമുണ്ട് ഡോക്ടർ? ഇത് ഏകദേശം 350 വർഷത്തിന് മുകളിലുണ്ട്. 350 വർഷത്തിന് മുകളിൽ പഴക്കമുള്ള വീടാണ് നമ്മൾ ഈ കാണുന്നത്. നല്ല കൂളിംഗ് ആയിരിക്കുമല്ലോ ഇതിനകത്ത്? തടിയാണ്, തടിയിലാണ് ചെയ്തേക്കുന്നത്. ഡോക്ടർ ഇതിനകത്ത് തന്നെയല്ലേ താമസിക്കുന്നത്? അല്ല, എൻ്റെ വീട് തേവള്ളിയിലാണ്. ഇവിടെ മാമനാണ് താമസിക്കുന്നത്. അമ്മയുടെ അനിയൻ. അപ്പം നല്ല കൂളിംഗ്. ഡോക്ടർ ഇത് താമസിച്ചിട്ടില്ലേ? പിന്നെ ഇതെൻ്റെ കുടുംബ വീടല്ലേ. ഇത് നമ്മുടെ ഒരു കോഴിയുടെ ഒരു സെക്ഷനാണ്. നമ്മളിവിടെ നാടൻ കോഴിയാണോ യൂസ് ചെയ്യുന്നത്? നാടൻ കോഴികളുണ്ട്, ഗ്രാമശ്രീ ഉണ്ട്, കൈരളിയുണ്ട്. കൂടുതലും ഇപ്പോൾ ഫാമിൻ്റെ അവിടെ ആണെങ്കിൽ ഒരു 10-30ഓളം നാടൻ കോഴികളുണ്ട്. ഇവിടെ ഇപ്പോൾ കൈരളിയുണ്ട്. കൈരളി ഒരു 20-ഓളം കൈരളിയുണ്ട്. നമ്മൾ മുട്ട പുറത്ത് കൊടുക്കുന്നുണ്ട്. എത്ര രൂപ കിട്ടുന്നുണ്ട് നമുക്ക്? അല്ല, നമ്മൾ നേരെ കസ്റ്റമർ, ഞാൻ പറഞ്ഞല്ലോ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടെന്ന്. അതുകൊണ്ട് നമ്മൾ 8 രൂപയ്ക്കാണ് നാടൻ മുട്ട എല്ലാം കൊടുക്കുന്നത്. കൈരളിയുണ്ട്, ഫാൻസി ഉണ്ട്, കുറച്ച് ഫയോമി ഉണ്ട്. അവിടെ നിൽപ്പുണ്ട്. ഒരു 5-6 എണ്ണേ ഉള്ളൂ. അതിപ്പം ഇട്ടതേ ഉള്ളൂ. കരിങ്കോഴി ഉണ്ടല്ലേ? അത് കരിങ്കോഴി പ്യോർ കരിങ്കോഴി അല്ല, എന്നാലും കുഴപ്പമില്ല. എന്ന് പറഞ്ഞാൽ 90%ഓളം പ്യൂരിറ്റി ഉണ്ട്. അപ്പോൾ ഈ കാണുന്നത് നമ്മൾ ഇവിടുത്തെ ഒരു മത്സ്യക്കുളമാണ്. ഈ ഒരു കുളത്തിന് കുറച്ച് പ്രത്യേകതകളുണ്ട്, അത് നമ്മുടെ ഡോക്ടർ പറയും. ഇപ്പോൾ നിലവിൽ ഇതിനകത്ത് ഏത് വെറൈറ്റിയാണ് ഇട്ടിരിക്കുന്നത് ഡോക്ടർ? ഇപ്പോൾ തിലാപ്പിയ ഇട്ടേക്കുന്നത്. തിലാപ്പിയ ഏത് തിലാപ്പിയ? തിലാപ്പിയിൽ ചിത്രലാഡ് ഇട്ടിട്ടുണ്ട്, ഗിഫ്റ്റ് ഇട്ടിട്ടുണ്ട്. ഓക്കെ. ഇപ്പം അത് ഇട്ടിട്ടില്ല, നമ്മൾ ഇട്ടിട്ട് മാർച്ച് 16 ഇട്ടതാ. 1 മാസം ആവുന്നതേ ഉള്ളൂ. എന്നാലും അത്യാവശ്യം നല്ല ഗ്രോത്ത് കിട്ടുന്നുണ്ട്. നമുക്ക് ആ സമയത്ത് ഇടാൻ പറ്റത്തുള്ളൂ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മുടെ ഒരു പേരൂർ കാവുണ്ട്. പേരൂർ കാവിലെ അമ്പലത്തിലെ ആറാട്ട് നടക്കുന്ന ഈ കുളത്തിലാണ് നമ്മുടെ ആറാട്ടാണ്. അപ്പോൾ ആറാട്ട് ഇവിടെ നടക്കുമ്പം അത് നടക്കുന്നത് ഫെബ്രുവരി മാസത്തിലാണ്. അപ്പോൾ അത് മൊത്തം വറ്റിച്ച് നമ്മളിത് ശുദ്ധിയാക്കി ആറാട്ടിന് വേണ്ടി നമ്മൾ തയ്യാറെടുക്കണം. അപ്പം നമുക്ക് മാസത്തിൽ ബാക്കി ഒരു സമയത്തെ ഈ മീൻ വളർത്തലും കാര്യങ്ങളും എല്ലാം നടക്കത്തുള്ളൂ. ഇതിപ്പോൾ മാർച്ച് 16 ഇട്ടതാണ്. അതിനുള്ളിൽ നമുക്ക് ഇത് സാധനം ഞാൻ ഉദ്ദേശിക്കുന്നത് ഇതൊരു ഓഗസ്റ്റോടെ 5-6 മാസം ആകുമ്പോൾ എടുക്കുക, പിന്നെ ഒരു ട്രിപ്പും കൂടെ ഇടുക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ്. ഇതിപ്പം എത്ര നാളുകൊണ്ട് ഇവിടെ മത്സ്യം ചെയ്യുന്നുണ്ടോ? ഇത് എനിക്ക് തോന്നുന്നു 3-4 വർഷമായിട്ട് ചെയ്യുന്നു. 3-4 വർഷമായിട്ട് നമുക്ക് പുറത്ത് കൊടുക്കാനാണോ? നമ്മൾ പുറത്ത് കൊടുക്കാറുണ്ട്. അതെന്ന് പറഞ്ഞാൽ ബേസിക്കലി ഒരു കൺസെപ്റ്റ് ഞാൻ ഇനി കൊണ്ടുവരാൻ പോകുന്നത്, ഈ ഫ്രൂട്ട്സും കൂടെ വരുമ്പോഴത്തേക്ക് ഒരു ഫാമിലിക്ക് വന്ന് ഒരു സൺഡേ വന്നിട്ട് ഒരു മക്കളും അവരൊക്കെ ആയിട്ട് വന്ന് ഫിഷിങ് ചെയ്യുക, ഫ്രൂട്ട്സ് അവർക്ക് ഹാൻഡ് പിക്ക് ചെയ്യുക, വെജിറ്റബിൾസ് ഹാൻഡ് പിക്ക് ചെയ്യുക, ഒരു ടൂറ് പോലെ. ജസ്റ്റ് ഒരു വൺ ഡേ ഇല്ല, ഒരു അറ്റ്ലീസ്റ്റ് ഒരു 2 hours എങ്കിലും അവർക്ക് വന്ന് ഇതൊക്കെ ചെയ്തിട്ട് സ്പെൻഡ് ചെയ്ത് പോകാനുള്ള. ഈ ഫാം നിൽക്കുന്നത് കൊല്ലം ടൗൺ ഏരിയയിലാണ്. അപ്പോൾ ഈ ടൗണിൽ ഇങ്ങനെ പറ്റാത്ത കുറേ പേര് കാണുമല്ലോ.
അപ്പോൾ അവർക്കൊരു റിലാക്സിനായിട്ട് റിലാക്സേഷനും കുട്ടികൾക്കാണ് അവരറിയാതെ പോകുന്ന കുറേ കാര്യങ്ങളുണ്ടല്ലോ, അത് പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. പിന്നെ ഇവിടെ നമ്മുടെ കാവലിനായിട്ടൊരു അടാർ ഐറ്റം കിടപ്പുണ്ട്. ഇത് ഏത് വെറൈറ്റിയാണ്? ഇത് ബുള്ളിക്കുത്ത, നമ്മുടെ പഞ്ചാബിലായിട്ടാണ്. പിന്നെ എന്ത് പ്രായമുണ്ട്? 2.5 വയസ്സായി. 2.5 വയസ്സ്. ആളെങ്ങനെയുണ്ട് നമ്മളുമായിട്ട്? കുഴപ്പമില്ല. ഇവൻ വരുമ്പോഴത്തേക്ക് ഒറ്റ എന്താണ് വേറെ പട്ടികൾ വരത്തില്ല, അതാണ് ഈ കോഴികളൊക്കെ ഉണ്ടായതുകൊണ്ട് വേറെ പട്ടികൾ ഇവന്റെ ഇടയ്ക്ക്. എന്നാലും ഇവനെ വിട്ട് കഴിഞ്ഞാൽ പ്രശ്നം എന്ന് പറഞ്ഞാൽ തിരിച്ചു കയറാനൊക്കെ ഭയങ്കര പവറാണ് ഇവന്. പുറത്തുനിന്ന് ആള് വന്നിട്ട് ഞാൻ എന്നെ കണ്ടിട്ട് കുഴപ്പമില്ല, ആൾക്കാരെ വലിയ പ്രശ്നമില്ല, എന്നാലും പട്ടികളെ അടിപ്പിക്കത്തില്ല, അതാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഇവിടുത്തെ ഒരു ഡോക്ടറെ ഒരു ഫ്രൂട്ട്സിന്റെ ഒരു സെക്ഷനാണ്. ഇതിപ്പോൾ ഏത് വെറൈറ്റിയാണ് ഡോക്ടറെ? ഇത് ബാലിച്ചാമ്പ എന്ന് പറഞ്ഞിട്ട് ഓൾമോസ്റ്റ് നമുക്ക് ഇവിടെ ഒരു 30ഓളം വെറൈറ്റി ഫ്രൂട്ട്സ് ഉണ്ട്. ഇപ്പം ഇങ്ങനെ ചാമ്പ വെറൈറ്റി തന്നെ 4-5 ടൈപ്പ് ഉണ്ട്. തായ്ലാൻഡ് ചാമ്പയുണ്ട്, ബാലി ചാമ്പയുണ്ട്, മിറാക്കിളുണ്ട്, പിന്നെ മാംഗോസ്റ്റിനുണ്ട്, റംബൂട്ടാനുണ്ട്, മട്ടോവയുണ്ട്, ഇതുണ്ട് എന്താണ് നമ്മുടെ കമ്പോണിയം പ്ലാവുണ്ട്. അങ്ങനെ ഓൾമോസ്റ്റ് നമുക്കൊരു മുകളിലും ആയിട്ട് ഒരു 20 സെൻറ്റ് സ്ഥലത്താണ് നമ്മൾ ചെയ്യുന്നത്. ഫ്രൂട്ട്സാണ് ഞാൻ ഇപ്പോൾ ശരിക്കും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്, ഫ്രൂട്ട്സിലോട്ടാണ്. കാരണം ബേസിക് കൺസെപ്റ്റ് എന്താണ്, നമുക്ക് നല്ല ഭക്ഷണം ഏത് രീതിയിലും നമുക്ക് ഒരു പച്ചക്കറി ആയിക്കോട്ടെ, പഴവർഗ്ഗങ്ങളായിക്കോട്ടെ, പാലായിക്കോട്ടെ, മീനായിക്കോട്ടെ, എല്ലാം നമ്മൾ തന്നെ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളൊരു കൺസെപ്റ്റും കൂടെ ഉണ്ട്. ഒന്നും അല്ലെങ്കിൽ പിള്ളേർക്കെങ്കിലും നല്ലതാണ്. അതെ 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 അതെ. അപ്പോൾ അബിയു ഇതൊരു അബിയു പ്ലാന്റ് ആണ്. അബിയു പ്ലാന്റ് ഇപ്പോൾ ഇതാണ് അബിയു പ്ലാന്റ്. ഇതൊരു 5 to 6 വെറൈറ്റീസ് ഉണ്ട്. ഇപ്പം നിപ്പിൾ ഉണ്ട്, ജയൻ്റ് ഉണ്ട്, മോളിക്യൂൾ ഉണ്ട്, അങ്ങനെ ഒരു 5-6 വെറൈറ്റീസ് ഉണ്ട്. മിറാക്കിൾ ഫ്രൂട്ട് ഉണ്ട്. ഞാൻ പറഞ്ഞു മിറാക്കിൾ ഫ്രൂട്ട്സിന്റെ എന്താണ് പ്രത്യേകത? ഈ മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ അത് ഒരു കൗതുകമാണ്. ബേസിക്കലി അതൊരു ഫ്രൂട്ടായിട്ട് നമുക്ക് കൂട്ടാൻ പറ്റത്തില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഫ്രൂട്ട് ഞാൻ പറിച്ച് കാണിക്കാം. ഇതാണൊരു ഫ്രൂട്ട് എന്ന് പറയുന്നത്. ഇത് നമ്മൾ കഴിച്ചിട്ട് അടുത്ത ഒരു 5 മിനിറ്റിന് ശേഷം അടുത്ത ഒരു അരമണിക്കൂറത്തേക്ക് ഒരു മണിക്കൂറത്തേക്ക് എന്ത് പുളിയുള്ള സാധനം കഴിച്ചാലും വളരെ മധുരമായിട്ട് തോന്നും. അപ്പോൾ അത് ബേസിക്കലി അതൊരു ഒന്നുകിൽ നമുക്ക് ഈ തല്ലിപ്പൊളി ഓറഞ്ചൊക്കെ കഴിക്കുമ്പോൾ ഇത് കഴിച്ചിട്ട് ഓറഞ്ചൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ വളരെ മധുരമുള്ള ഓറഞ്ചായിട്ട് തോന്നും. അല്ലെങ്കിൽ ഈ കീമോതെറാപ്പി ഒക്കെ കഴിഞ്ഞ പേഷ്യൻസിന് അവർക്ക് വളരെ നല്ലതാണ്. അവർക്ക് ടേസ്റ്റ് ഒന്നും അറിയാൻ പറ്റത്തില്ല. അപ്പോൾ ഇത് കഴിച്ചിട്ട് അവർക്ക് ഒരു ചുമ്മാ നാരങ്ങ പിഴിഞ്ഞൊരു വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ ഭയങ്കര മധുരമുള്ള നാരങ്ങ വെള്ളമായിട്ട് അവർക്ക് ഫീൽ ചെയ്യാൻ പറ്റും. അതിനെ പിന്നെ ഡയബറ്റിസ് പേഷ്യൻറ്റ്, ഇപ്പം ഒരു ഡയബറ്റിക് പേഷ്യൻറ്റ് അയാൾക്ക് ഒരിക്കലും ഒരു മധുരം ഇട്ട നാരങ്ങ വെള്ളം കുടിക്കാൻ അല്ലെങ്കിൽ ഒരു ഓറഞ്ച് കഴിക്കാൻ പറ്റത്തില്ലായിരിക്കും. അപ്പോൾ അവൻ ഇത് കഴിക്കുക, ഇത് കഴിച്ചിട്ട് ചുമ്മാ നാരങ്ങ വെള്ളത്തിൽ പിഴിയുക, എന്നിട്ട് അത് കഴിക്കുക. അത് കഴിക്കുമ്പോഴത്തേക്ക് നല്ല മധുരമുള്ള ഇതായിട്ട് മാറും. ഇതിനിപ്പം ഇവിടെ തൈ കൊടുക്കാനുണ്ടോ? തൈ നമ്മളിതിൻ്റെ കുറച്ച് ഉൽപ്പാദനമുണ്ട്. ഇപ്പോൾ റൊളീനിയ ഇതിൻ്റെയും ഈ ചാമ്പകളുടെയൊക്കെ കുറച്ച് തൈകളുണ്ട്. എന്നാലും വിത്ത് തന്നെയാണ്. ഇതൊരു 1.5 വർഷത്തിനുള്ളിൽ വിത്തിട്ട് 1.5 വർഷത്തിനുള്ളിൽ നമുക്ക് കായ് കിട്ടും. ഇതൊരു റൊളീനിയ എന്ന് പറഞ്ഞൊരു പ്ലാന്റ് ആണ്. അതും നല്ലൊരു വലുത് റൊളീനിയാണ്. നമ്മുടെ അനോന ഫാമിലിയിൽ വരുന്ന, നമ്മുടെ സീതപ്പഴത്തിൻ്റെയൊക്കെ ഫാമിലിയിൽ വരുന്ന ഒന്നാണ്. വളരെ വലിയ ഫ്രൂട്ടാണ്. ഇതിൻ്റെ സീസൺ കഴിഞ്ഞിരിക്കുകയാണ്, എന്നാലും ഒരു ഫ്രൂട്ട് എന്തോ മുകളിൽ നിൽപ്പുണ്ട്. ഇതൊരു 2-2.5 കിലോളം ഒരു ഫ്രൂട്ട് തന്നെ വരും. അത്രയും വലിയ ഫ്രൂട്ടാണ്. പിന്നെ ജബോട്ടിക്കാവയുണ്ട്. ജബോട്ടിക്കാവയുടെ ഒരു 5-6 സബാറ തന്നെ ഒരു 12 വർഷമായ സബോറ വെറൈറ്റി ഉണ്ട്. ഇപ്പം നമ്മുടെ പശുവിൻ്റെ ചാണകവും ഇല്ല, വേറെ ഒരു വളവും ഇല്ല. പച്ചക്കറി ആയിക്കോട്ടെ, പച്ചക്കറികൾ കുറേ എന്ന് പറഞ്ഞാൽ വീട്ടാവശ്യത്തിനും. പിന്നെ നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അപ്പോൾ ആ ഗ്രൂപ്പിൽ സെല്ല് ചെയ്യാനുള്ള പച്ചക്കറികളാണ് ഉണ്ടാക്കുന്നത്. ഇതിനെല്ലാം നമുക്ക് ഇതിൻ്റെ സ്ലറി ഉണ്ടാക്കുന്നുണ്ട്. ബയോഗ്യാസ് പ്ലാന്റ് ഉണ്ട്. ഈ സ്ലറി അല്ലാതെ വേറെ ഒരു വളവും ഇതിനൊന്നും നമ്മൾ ഉപയോഗിക്കുന്നില്ല. വേറെ ഒരു സാധനവും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് വലിയ കുഴപ്പമില്ലാത്ത ഗ്രോത്തും കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഈ പ്രായത്തിൽ തന്നെ കണ്ടില്ലേ, ഇപ്പോൾ ഈ പേരയെല്ലാം പൂത്തിരിക്കുകയാണ്. ഈ ചെറിയ പ്രായത്തിൽ തന്നെ പേരയെല്ലാം പൂത്തിരിക്കുകയാണ്. ഇതൊരു VNR വെറൈറ്റിയിലുള്ള പേരയാണ്. നമ്മളില്ല ഏകദേശം 1 kg ഒക്കെ വരുന്ന പേരയാണിത്. അപ്പോൾ നമ്മുടെ ഡോക്ടറെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം. മറ്റൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണുന്നവരെ